ഹരേ കൃഷ്ണ. ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല ചമ്പകാശോക പുണ്യാക സൗഗന്ധീകല സത്കജ കുരുവിന്ദ മണിശ്രേണി കനത്കോടീര മണ്ഡിത അഷ്ടമീ ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക എന്നിങ്ങനെയുള്ള 5 നാമങ്ങളെപ്പറ്റി നമുക്കിന്ന് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല. നിജ സ്വന്തമായ, അരുണ സൂര്യോദയ സമയത്തുള്ള ചുവപ്പു നിറം, പ്രഭാപൂരം പ്രകാശത്തിൻ്റെ പ്രവാഹം അല്ലെങ്കിൽ കിരണങ്ങളുടെ കൂട്ടം, മജ്ജത് മുങ്ങിക്കിടക്കുന്ന, ബ്രഹ്മാണ്ഡമണ്ഡല ബ്രഹ്മാണ്ഡങ്ങളുടെ സമൂഹം അല്ലെങ്കിൽ പ്രപഞ്ചം മുഴുവനും എന്നർത്ഥം. അപ്പോൾ ആ നാമത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ദേവിയുടെ സ്വന്തമായ ഇളം ചുവപ്പ് നിറത്തിലുള്ള പ്രകാശപ്രവാഹത്തിൽ ഈ ലോകം മുഴുവൻ മുങ്ങിക്കിടക്കുന്നു. അതായത് ദേവിയുടെ തേജസ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. അത്രയും തേജസ് സ്വന്തമായുള്ളവളാണ് ദേവി എന്നാണ് ഈ നാമത്തിൽ കൂടി അർത്ഥമാക്കുന്നത്. നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല എന്നത് ലളിതാ സഹസ്രനാമത്തിലെ ദേവിയുടെ 12ാമത്തെ നാമമാണ്. അരുണവർണ്ണമാർന്ന തൻ്റെ പ്രകാശധാരയിൽ ബ്രഹ്മാണ്ഡ സമൂഹത്തെ മുഴുവൻ ആഴ്ത്തിയ ദേവി എന്ന് അർത്ഥം. ഇനി നമുക്ക് 13ാമത്തെ നാമം നോക്കാം. ചമ്പകാശോക പുണ്യാക സൗഗന്ധീകല സത്കജ. സൗഗന്ധികം എന്നാൽ വെളുത്ത ആമ്പൽ, ലസത്ത് ശോഭിക്കുന്ന, കച മുടി. അതായത് ദേവി തൻ്റെ മുടിയിൽ ചെമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം എന്നീ പൂക്കൾ ചൂടിയിരിക്കുന്നു. ഇങ്ങനെ പൂക്കൾ ചൂടിയിരിക്കുന്നത് കൊണ്ട് ദേവിയുടെ മുടിയും ശോഭിക്കുകയാണ്. ഈ നാമം കൊണ്ട് ദേവിയുടെ കേശ സൗന്ദര്യത്തെയും മുടിയുടെ അലങ്കാരത്തെയും വർണ്ണിക്കുന്നു. മംഗളകരവും സുഗന്ധപൂരിതവുമായ പുഷ്പങ്ങളാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇനി 14ാമത്തെ നാമം. കുരുവിന്ദ മണിശ്രേണി കനത്കോടീര മണ്ഡിത. കുരുവിന്ദമണി, പവിഴം അല്ലെങ്കിൽ മാണിക്യം. ശ്രേണി നിര, കനത്ത് തിളങ്ങുന്ന, ശോഭിക്കുന്ന. കോടീരം എന്ന് പറഞ്ഞാൽ കിരീടം. മണ്ഡിത അലങ്കരിക്കപ്പെട്ടവൾ. ഈ നാമം കൊണ്ട് ദേവിയുടെ കിരീടത്തിൻ്റെ മനോഹാരിതയും ഐശ്വര്യവും വിവരിക്കുന്നു. മാണിക്യങ്ങളുടെ നിരകളാൽ ശോഭിക്കുന്ന കിരീടത്താൽ അലങ്കരിക്കപ്പെട്ടവൾ എന്നാണ് ഈ നാമത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം. അത്രയും ദിവ്യമായ കിരീടമാണ് ദേവി അണിഞ്ഞിരിക്കുന്നത്. ആ കിരീടത്തിൽ പതിച്ച മാണിക്യക്കല്ലുകളുടെ തിളങ്ങുന്ന നിരകൾ ദേവിയുടെ രാജകീയ ഭാവത്തെ സൂചിപ്പിക്കുന്നു. ഈ രത്നങ്ങൾ പതിച്ചിട്ടുള്ളതുകൊണ്ട് കിരീടം ഒന്നുകൂടി ശോഭയോടെ തിളങ്ങുന്നു. ഈ നാമം ദേവിയുടെ ഐശ്വര്യത്തെയും തേജസ്സിനെയും ആടയാഭരണങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ചമ്പകാശോക പുന്നാക സൗഗന്ധികല സത്കച
കുരുവിന്ദ മണിശ്രേണി കനക്കോഠീര മണ്ഡിത എന്നീ 2 നാമങ്ങളുടെ അർത്ഥം ചുരുക്കി പറഞ്ഞാൽ ചെമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം മുതലായ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച തലമുടിയോടു കൂടിയ ദേവിയുടെ തലയിലുള്ള കിരീടം പത്മരാഗരത്നങ്ങളുടെ നിരകൾ കൊണ്ട് ശോഭിക്കുന്നു. അപ്പോൾ ദേവി അത്രയും തേജസ്സുള്ളവളായിരിക്കുകയാണ്. ഇനി 15ാമത്തെ നാമം അഷ്ടമീ ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത. അഷ്ടമി ചന്ദ്രൻ, അഷ്ടമി തിഥിയിലെ ചന്ദ്രൻ, അതായത് 8ാമത്തെ ദിവസത്തെ ചന്ദ്രൻ. ആ ചന്ദ്രൻ അർദ്ധവൃത്താകൃതിയിലായിരിക്കും. അങ്ങനെയുള്ള ചന്ദ്രന് ഒരു കൊമ്പിൻ്റെ ആകൃതിയായിരിക്കും. വിഭ്രാജത് എന്നാൽ ശോഭിക്കുന്ന. അളികസ്ഥലം നെറ്റിത്തടം. ശോഭിത അലങ്കരിക്കപ്പെട്ടവൾ. അതായത് അഷ്ടമി തിഥിയിലെ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന നെറ്റിത്തടത്താൽ ശോഭിക്കുന്നവൾ എന്നാണ് ഈ നാമത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം. ഈ നാമം ദേവിയുടെ നെറ്റിത്തടത്തിൻ്റെ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. ദേവിയുടെ അഷ്ടമി ചന്ദ്രനെ പോലെയുള്ള ആ നെറ്റിത്തടം അതിമനോഹരമായി ശോഭിക്കുന്നു എന്ന് ഈ നാമത്തിൽ പറയുന്നു. ഇത് ദേവിയുടെ തിളക്കവും തേജസ്സും സൂചിപ്പിക്കുന്നു. ഇനി അടുത്ത നാമം 16ാമത്തെ നാമം മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക. മുഖചന്ദ്രൻ, മുഖമാകുന്ന ചന്ദ്രൻ. കളങ്കാഭ, കളങ്കത്തിൻ്റെ ശോഭയുള്ളത്. മൃഗനാഭി, കസ്തൂരി. വിശേഷക എന്നാൽ നെറ്റിയിലെ തിലകം അഥവാ കുറി. ഈ നാമം ദേവിയുടെ മുഖസൗന്ദര്യത്തെയും തിലകധാരണത്തെയും വർണ്ണിക്കുന്നു. മുഖചന്ദ്രകളങ്കാഭ, പൂർണ്ണചന്ദ്രന് ഒരു കറുത്ത പാട് ഉള്ളതായി സങ്കല്പിക്കാറുണ്ടല്ലോ, അതാണ് കളങ്കം എന്ന് ഇവിടെ പറയുന്നത്. ഇവിടെ ദേവിയുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ ശോഭയുള്ളതാണ്. മൃഗനാഭി വിശേഷക, കസ്തൂരി ഉപയോഗിച്ച് ദേവി നെറ്റിയിൽ തിലകം അഥവാ വിശേഷകം അണിഞ്ഞിരിക്കുന്നു. അർത്ഥം ചന്ദ്രൻ്റെ ശോഭയിൽ കളങ്കം എങ്ങനെയാണോ ഒരു ഭംഗിയായി നിലനിൽക്കുന്നത്, അതുപോലെ ദേവിയുടെ മുഖമാകുന്ന ചന്ദ്രനിലെ ഒരു കളങ്കം പോലെ ആ തിലകം കൂടുതൽ സൗന്ദര്യം നൽകുന്നു എന്ന് ഈ നാമത്തിൽ പറയുന്നു. അപ്പോൾ അഷ്ടമി ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക എന്നീ 2 നാമങ്ങളുടെ അർത്ഥം ചുരുക്കത്തിൽ ഇങ്ങനെയാണ്. അഷ്ടമി തിഥിയിലെ അർദ്ധചന്ദ്രനെ പോലെ ശോഭിക്കുന്ന ദേവിയുടെ നെറ്റിത്തടത്തിൽ ചന്ദ്രനിലെ കളങ്കം പോലെ ശോഭിക്കുന്ന കസ്തൂരി തിലകം അണിഞ്ഞിട്ടുള്ളതുകൊണ്ട് ആ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് 5 നാമങ്ങൾ പഠിച്ചു. ഇനി നമ്മൾ ഇതുവരെ പഠിച്ച നാമങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപാ പാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്ര സായക
നിചാരുണപ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡലാ ചമ്പകാശോകപുണ്യാക സൗഗന്ധീകലസത്കജാ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിതാ അഷ്ടമീ ചന്ദ്രവിഭ്രാജദളികസ്ഥലശോഭിതാ മുഖചന്ദ്രകളങ്കാഭാ മൃഗനാഭിവിശേഷകാ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.